അടുത്തതായി ആക്റ്റീവ് കമ്പൗണ്ട്സിനെ കുറിച്ച് പരിചയപ്പെടാം. ആക്റ്റീവ് കമ്പൗണ്ട്സിൽ വരുന്നത് ഡയോഡ്സ്, ട്രാൻസിസ്റ്റേഴ്സ്, അതുപോലെ തന്നെ ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ്. ഡിഫറെൻ്റ് ടൈപ്സ് ഓഫ് ഡയോഡ്സ് ഏതൊക്കെയെന്ന് നോക്കാം. ഇതിൽ ഡയോഡിൻ്റെ സിമ്പിളാണിത്. ഈ ലീഡ് പോസിറ്റീവും ഇവിടെ മാർക്കറ്റിലുള്ള ലീഡ് വരുന്നത് കേത്തോടും, അതായത് ആനോഡും കേത്തോടും. ഇതിൽ ഫസ്റ്റ് നമുക്ക് റെക്ടിഫയർ ഡയോഡിനെ കുറിച്ച് നോക്കാം. ഇതിൽ 1N4007 റെക്ടിഫയർ ഡയോഡാണ് ഇതിൻ്റെ സിമ്പൽ. ഇത് ഇത് മേഡപ്പ് ചെയ്തിരിക്കുന്നത് സിലിക്കൺ മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. ഇതിൽ 1N ഇത് മെയിൻ ചെയ്യുന്നത് ഇതിൻ്റെ 1 ജംഗ്ഷൻ എന്നുള്ളതാണ്, അതായത് ഡയോഡ്. ഉപയോഗിച്ചിരിക്കുന്നത് റെക്ടിഫയർ അപ്ലിക്കേഷൻസിലും. അതിൽ ഇതിൻ്റെ പീക്ക് റിവേഴ്സ് വോൾട്ടേജ് മാക്സിമം അപ്ലൈ ചെയ്യാൻ പറ്റുന്നത് 1000 വോൾട്ട് ആണ്. ഫോർവേഡ് കറണ്ട് മാക്സിമം 1 ആമ്പിയറും. റെക്ടിഫയർ ഡയോഡ് 1N4007 ആണ് ഈ കാണുന്നത്. ഇപ്പം ഇതിൻ്റെ ഈ റൈറ്റ് സൈഡിലുള്ള മാർക്കിംഗ് ഉള്ള ഭാഗമാണ് ഇതിൻ്റെ കേത്തോട്. ഇത് ആനോഡും ഈ റെഡ് മാർക്കിംഗ് ഉള്ളതിൻ്റെ ആ സൈഡ് കേത്തോടും. റെക്ടിഫയർ ഡയോഡ് ബ്രിഡ്ജ് കോൺഫിഗറേഷനിൽ ലഭിക്കുന്ന ഒരു മൊഡ്യൂളാണിത്. ഇതിൽ 2 പിന്ന് ഇൻപുട്ടും 2 പിന്ന് ഔട്ട്പുട്ടുമാണ്. അടുത്തത് OA79 ഡയോഡാണ്, അതിൻ്റെ സിമ്പൽ ഇത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് ജെർമേനിയം മെറ്റീരിയൽ ഉപയോഗിച്ചിട്ടാണ്. ഇത് ഉപയോഗിക്കുന്നത് സിഗ്നൽ ആപ്ലിക്കേഷനിലും ഡിറ്റക്ടർ ഡയോഡായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ റിവേഴ്സ് വോൾട്ടേജ് മാക്സിമം 30 വോൾട്ട് ആണ്. അതുപോലെ ഫോർവേഡ് കറണ്ട് മാക്സിമം 30 mA ആണ്. ഇതാണ് ഡിറ്റക്ടർ ഡയോഡ്. ഇതിൻ്റെ നെഗറ്റീവ് ഇവിടെ മാർക്കിയിട്ടുണ്ട്, ഗ്രീൻ റൗണ്ട് ഇവിടെ മാർക്കിയിട്ടുണ്ട്. അപ്പം അത് നെഗറ്റീവാണ്. ഇപ്പോഴത്തെ ലീഡ് പോസിറ്റീവ്, അതായത് ആനോഡും കാത്തോഡും. അടുത്തത് സെന്റർ ഡയോഡാണ്. സെന്റർ ഡയോഡിൻ്റെ സിമ്പിളാണിത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സിലിക്കൺ മെറ്റീരിയൽ ഉപയോഗിച്ചാണ്. അതുപോലെ ഇത് ഉപയോഗിക്കുന്നത് വോൾട്ടിയർ റെഗുലേറ്റർ ആയിട്ടാണ്. സെന്റർ ഡയോഡാണ് ഈ കാണുന്നത്. ഇതിൻ്റെ ബോഡിയിൽ കാണുന്ന ഈ ബ്ലാക്ക് റിങ്ങാണ് ഇതിൻ്റെ നെഗറ്റീവ് ലീഡിൻ്റെ ഐഡൻറ്റിഫിക്കേഷൻ. ഇത് ആനോഡും ഈ ലീഡ് കാത്തോഡും. ഇത് എത്ര വോൾട്ടേജിനാണെന്നൊക്കെ ഇതിൻ്റെ ബോഡിയിൽ തന്നെ എഴുതിയിട്ടുണ്ടാകും. അടുത്തത് LED ആണ്, ലൈറ്റ് എമിറ്റിംഗ് ഡയോഡ്. അതിൻ്റെ സിമ്പിളാണിത്. LED ഡിഫറെൻ്റ് കളേഴ്സിലും സൈസിലും അവൈലബിൾ ആണ്. ഇതാണ് LED. ഇതിൻ്റെ ആനോഡും കേത്തോടും മനസ്സിലാക്കുന്നത് ഇതിൻ്റെ ലീഡിൽ നീളം കൂടുതലുള്ളത് പോസിറ്റീവും നീളം കുറവുള്ളത് കേത്തോടുമാണ്. അതുകൂടാതെ കേത്തോടിൻ്റെ ലീഡിൻ്റെ സ്ഥലത്ത് ബോഡിയിൽ ഇവിടെ ഒരു ഫ്ലാറ്റായിട്ടാണ് നിർമ്മിച്ചിട്ടുണ്ടാവുക. ഇത് കുറച്ചുകൂടി പവർ കൂടുതലുള്ള LED ആണ്. ഇത് ഇൻഫ്രാറെഡ് LED ആണ്. ഇത് TV റിമോട്ടിലൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അടുത്തത് BY127 ഡയോഡാണ്, അതിൻ്റെ സിമ്പിൾ ഇത്. ഇത് നിർമ്മിച്ചിരിക്കുന്നത് സിലിക്കൺ മെറ്റീരിയൽ ഉപയോഗിച്ചാണ്. റെക്ടിഫയറിലൊക്കെയാണ് ഇത് ഉപയോഗിക്കുന്നത്. ഇതാണ് BY127 ഡയോഡ്. ഈ പോയിന്റ് ലീഡാണ് ഇതിൻ്റെ കേത്തോട്, ഇത് ആനോഡ്. ഡിഫറെൻ്റ് ടൈപ്സ് ട്രാൻസിസ്റ്റേഴ്സ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഇതിൽ ആദ്യത്തേത് BJT ആണ് നോക്കുന്നത്. BJT തന്നെ ലോ പവർ ട്രാൻസിസ്റ്റർ ആണ് ഇത്, അതായത് ബൈപോളാർ ജംഗ്ഷൻ ട്രാൻസിസ്റ്റർ. ഇതിലുള്ള ലോ പവർ ട്രാൻസിസ്റ്റർ ആണ് ഈ കാണുന്നത്. ഇതിൽ ഈ മെറ്റൽ ടൈപ്പ് കാണുന്നത് ജെർമേനിയം ട്രാൻസിസ്റ്റർ ആണ്. ഇത് രണ്ടും സിലിക്കൺ ട്രാൻസിസ്റ്റർ ആണ്. ഇതിൽ 3 ലീഡ് ഉണ്ടാകും, 1 എമിറ്റർ, 2 ബേസ് കലക്ടർ.
അപ്പോൾ അത് ഓരോ ട്രാൻസിസ്റ്ററിനും അതിൻ്റെ ട്രാൻസിസ്റ്റർ ഔട്ട്ലൈൻ അനുസരിച്ചിട്ട് ഇതിൻ്റെ എമിറ്റർ ബേസ് കലക്ടർ ലീഡ് ഇതിൽ ഓർഡർ ചെയ്തിട്ടുണ്ടാകും. ഇത് മീഡിയം പവർ ട്രാൻസിസ്റ്ററാണ്. ഇപ്പോൾ ട്രാൻസിസ്റ്റർ തന്നെ ബി ജെ ടിയിൽ തന്നെ എൻ പി എൻ ട്രാൻസിസ്റ്ററും അതുപോലെ തന്നെ പി എൻ പി ട്രാൻസിസ്റ്ററും ഉണ്ട്. ഇതിൽ ഇത് എസ് എൽ 100 ആണ്, ഇത് എൻ പി എൻ ട്രാൻസിസ്റ്ററാണ്, ഇത് പി എൻ പി ട്രാൻസിസ്റ്ററാണ്. ഇത് പവർ ട്രാൻസിസ്റ്ററാണ്. ഇതിൽ ഹീറ്റ് സിങ്ക് സെപ്പറേറ്റ് ആയിട്ട് ഫിക്സ് ചെയ്യാനുള്ള ഒരു ഹോളൊക്കെ കാണും. പവർ ട്രാൻസിസ്റ്റർ നിർബന്ധമായും ഹീറ്റ് സിങ്കിൻ്റെ മുകളിൽ തന്നെ ഫിക്സ് ചെയ്യേണ്ടതാണ്. ഇത് ജംഗ്ഷൻ ഫീൽഡ് എഫക്റ്റ് ട്രാൻസിസ്റ്ററാണ്. ഇതിന് 4 ലീഡാണുള്ളത്. ഇതിലൊന്ന് സോഴ്സ്, 2 ഡ്രെയിന്, ഗേറ്റ്, പിന്നെ സബ്സ്ട്രേറ്റും. ഇത് യൂണി ജംഗ്ഷൻ ട്രാൻസിസ്റ്ററാണ്. ഇതിന് 3 ലീഡാണ് ഉണ്ടാവുക. ഒന്ന് എമിറ്റർ, ബേസ് 1, ബേസ് 2. ഇത് മോസ്ഫെറ്റ് ആണ്. ഇതിന് 3 ലീഡാണ് ഉണ്ടാവുക, സോഴ്സ്, ഡ്രെയിൻ, ഗേറ്റ്. അടുത്തത് ഐ സി ആണ്, ഇൻ്റഗ്രേറ്റഡ് സർക്യൂട്ട്സ്. ഇതിൻ്റെ നമ്പറിങ് വരുന്നത് ഐ സിയുടെ നോച്ചിൻ്റെ ഭാഗത്ത് വരുന്ന പിൻ നമ്പർ 1 അതിനുശേഷം 2, 3, 4, 5, 6, 7, 8 അങ്ങനെയാണ് ഇതിൻ്റെ നമ്പറിങ് വരുന്നത്. ഡയോഡ്, ട്രാൻസിസ്റ്റർ, ഐ സി ഇവയുടെയൊക്കെ പ്രോപ്പർട്ടീസ് ഇതിൻ്റെ ഡാറ്റ ഷീറ്റിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഡാറ്റ ഷീറ്റിൻ്റെ ബുക്കൊക്കെ അവൈലബിൾ ആണ്. ഇതിലോരോ ട്രാൻസിസ്റ്ററിൻ്റെതാണെങ്കിൽ ഓരോ ട്രാൻസിസ്റ്ററിൻ്റെയും എല്ലാ പാരാമീറ്റേഴ്സും ഇതിൽ മാർക്കിട്ടുണ്ടാകും. ഇത് നോക്കി നമുക്ക് വേണമെങ്കിൽ ഇത് കമ്പയർ ചെയ്ത് ഇതിനോട് യോജിക്കുന്ന വേറെ ഏതെങ്കിലും ഇക്വലന്റ് ട്രാൻസിസ്റ്റർ ഏതാണെന്നൊക്കെ ഇതിൻ്റെ ഡാറ്റ ഷീറ്റ് നോക്കിയാൽ മനസ്സിലാകും. അതുപോലെ തന്നെ ഐ സിയുടെയും ഇതിൻ്റെ ഡാറ്റ ഷീറ്റിൽ അതൊക്കെ വ്യക്തമായി കൊടുത്തിട്ടുണ്ടാകും. ഓരോ പിന്നിൻ്റെയും നെയിമും അതേപോലെ ലീഡ് ഏതൊക്കെയാണെന്നൊക്കെ അതിൻ്റെ ഫംഗ്ഷൻ എന്താണെന്ന് എന്നൊക്കെയുള്ളത് ഇതിൻ്റെ ഡാറ്റ ഷീറ്റിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ടാകും.